വിട്ടുമാറാത്ത തുമ്മൽ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ ഒരിക്കലും മിസ് ചെയ്യരുത്. തുമ്മൽ പെട്ടെന്ന് നിൽക്കാനുള്ള അടിപൊളി ഒരു ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. 100% എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണിത്. ആദ്യം തന്നെ 2 ചെറിയുള്ളി എടുത്ത് തൊലി കളഞ്ഞ് കഴുകി ഒരു വൃത്തിയുള്ള വെള്ള തുണിയിലോട്ടിട്ട് കെട്ടി നന്നായിട്ട് ചതച്ചെടുക്കണം. നല്ല രീതിയിൽ ചതച്ചെടുത്തിട്ട് അതിൻ്റെ നീര് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്ത നീര് ഒരു സ്പില്ലറിലോട്ട് നമ്മൾ എടുത്തിട്ട് നമ്മുടെ മൂക്കിലോട്ട് ഒരു തുള്ളി വെച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു ദിവസം 3 നേരം വെച്ച് ഇത് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ തുമ്മൽ നിൽക്കുന്നതാണ്. ഒറ്റ പ്രാവശ്യം ചെയ്താൽ തന്നെ തുമ്മൽ നല്ലോണം മാറും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉപകാരപ്പെടുന്നവർക്ക്